ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണ്ടോ, ആൾട്ടോ k10 സീറ്റ് ബെൽറ്റ് ഉണ്ടോ. സീറ്റ് ബെൽറ്റ് ഫുള്ളായിട്ട് ലൂസായി കിടക്കട്ടോ. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റ് മാറണം. ഇത് ഞാൻ അയച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, റിപ്പയർ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതിന് മുന്നേ ഒരു സ്വിച്ചിൻ്റെ റിപ്പയർ ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്, പക്ഷേ ഇതിനകത്ത് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു പണി നോക്കി, പക്ഷേ ശരിയായില്ല. ഇത് റിട്ടേൺ പോകുന്നില്ല, അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിത് അയച്ചിട്ട് പുതിയ ഞാൻ മേടിച്ചിട്ടുണ്ട്, പുതിയ മാറ്റണം. അപ്പോൾ അയക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ ഒരു ഇതുണ്ടല്ല, ഈ പാനൽ അയച്ച് മാറ്റുന്നുണ്ട്. ഈ പാനൽ വേണം അയക്കണം. ഈ കവറിങ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കവർ അയച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇത് ഇവിടെ നിന്ന് അയച്ചെടുക്കണം. ഇപ്പോൾ 4 ബോൾട്ടാണ് ഇതിന്. ഇപ്പോൾ 4 ബോൾട്ട് അയച്ചെടുക്കുക. ഓക്കെ, ഇത് അയച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് ഇതിൻ്റെ അടിഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീറ്റ് ബെൽറ്റിൻ്റെ സെറ്റ് ഇതഴിക്കണം. അതോടൊപ്പം തന്നെ ബെൽറ്റിൻ്റെ ഒരു എൻഡ് ഇത് അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇത് അഴിക്കണം. അപ്പോൾ ഇനി ഇത് രണ്ടും അഴിക്കാം. ഓക്കെ, അപ്പോൾ ഈ എൻ്റെ അയച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഇതുണ്ട്, ഇതും കൂടി അയച്ച് മാറ്റാം നമുക്ക്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഞാൻ റിപ്പയർ ചെയ്യാൻ നോക്കി. അയച്ചിട്ട് ഈ സ്പ്രിങ്ങും കാര്യങ്ങൾ ഒന്ന് ലോഡ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ശരിയായില്ല. അപ്പോൾ നമ്മൾ പുതിയ മേടിച്ചിട്ടുണ്ട്. പുതിയതെടുത്ത് ഫിറ്റ് ചെയ്യാം. എന്താ പുതിയത് കേട്ടോ, പുതിയ സീറ്റ് ബെൽറ്റ്. സീറ്റ് ബെൽറ്റിൻ്റെ ഹോൾഡറൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ഏകദേശം അതിൻ്റെ റേറ്റ് വരുന്നത് 1300 നമ്മൾ മേടിച്ചപ്പോൾ കിട്ടിയ കേട്ടോ.